കപ്പും ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷെ അത് ഗംഗയാണെന്ന് ഗംഗയുടെ ശബ്ദം കൊണ്ട് ആനന്ദ് തെളിയിച്ചതാണല്ലോ. അതൊക്കെ ആനന്ദിന്റെ ബുദ്ധിയാ. ഞാൻ തികച്ചും നിരപരാധിയ നന്ദനെ. അഖിലാന്റെ പോലും എന്നെ വിശ്വസിച്ചില്ല. നീയെങ്കിലും എന്റെ വാക്കൊന്ന് വിശ്വസിക്കും. ഹലോ, കഴിഞ്ഞു പോയ കാര്യമാണെങ്കിലും ഗംഗ ഇത്ര സ്ട്രോങ് ആയി പറയുന്നത് കൊണ്ട് സത്യം ഗംഗയുടെ ഭാഗത്ത് തന്നെയാണ്. അപ്പോ ആ കപ്പ്. എന്താ ജാതകമൊക്കെ നോക്കുന്നത്? ആരുടെ ജാതകം? ആനന്ദിന്റെ ജാതകം. അതൊന്നിനാഗ്രഹ ഇപ്പൊ അവന്റെ ജാതകം നോക്കുന്നു. എന്താ കൃഷ്ണട്ട ഇങ്ങനെ? അവന്റെ കാര്യം പറയുമ്പോ മാത്രം ഒരു ഉത്തരവാദിത്വം ഇല്ലായ്മ. അവന്റെ കാര്യത്തിൽ ഞാൻ എന്ത് ഉത്തരവാദിത്വം ഇല്ലായ്മ കാണിച്ചു? പലപ്പോഴും എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട് കൃഷ്ണേട്ട. അവന്റെ കല്യാണക്കാര്യം ഏതാണ്ട് എന്റെ മാത്രം ചുമതല പോലെ. ഒരുപക്ഷെ എനിക്കങ്ങനെ തോന്നുന്നതാവാം. അത് തന്നെ, അത് അഖിലയുടെ തോന്നൽ മാത്രമാണ്. പ്രിയപ്പെട്ട മകന്റെ വിവാഹം അവൻ ആഗ്രഹിക്കുന്ന പോലെ ഭംഗിയായി നടക്കണമെന്ന് മോഹിക്കാത്ത ഏത് പിതാക്കന്മാരാണ് ഉള്ളത്? അത് ഗംഭീരമായിട്ട് നടക്കണം, നമുക്ക് നടത്തണം. എങ്കിൽ ഇതിനെ ഒട്ടും നീട്ടിക്കൊണ്ടു പോണ്ട, അതാ എന്റെ അഭിപ്രായം. ഞാൻ വൈകാതെ ഒരു ജ്യോത്സ്യനെ കാണാൻ പോവാം. ആനന്ദിന്റെയും ഗംഗയുടെയും ജാതകം നോക്കി ഇനി അവശേഷിക്കുന്ന എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതിനുള്ള പൂജകളും ചെയ്യണം. ഒരു നല്ല മുഹൂർത്തം കുറിപ്പിക്കണം. അതെ, അത് വേണം. പക്ഷേ നമുക്ക് ഗംഗയുടെ അച്ഛനോടും അമ്മയോടും ഒന്നുകൂടി ചോദിക്കണ്ടേ? എന്ത് ചോദിക്കാൻ? അവരെത്രയും പെട്ടെന്ന് വിവാഹം നടത്തണമെന്ന് തിടുക്കം കൂട്ടിയവരല്ലേ. എന്നാലും മുഹൂർത്തം കുറിക്കാൻ പോകുന്ന കാര്യം അവരോട് ഒന്നുകൂടി ചോദിക്കേണ്ടത് നമ്മുടെ മര്യാദയുടെ ഭാഗമല്ലേ. എങ്കിൽ എത്രയും പെട്ടെന്ന് അവരെ ഇങ്ങോട്ട് വരുത്താം. അതെ, അത് മതി. ആനന്ദിന്റെ കല്യാണം കൂടി നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ തീർന്നില്ലേ കൃഷ്ണേട്ട? ഉത്തരവാദിത്തങ്ങൾ ഒരിക്കലും തീരില്ല. കുടുംബ ബന്ധങ്ങളിൽ നിന്ന് ഓടി ഒളിക്കാൻ പറ്റാത്തവർക്ക് എന്നും ഉത്തരവാദിത്തങ്ങളായി. അത് മാത്രമല്ല കൃഷ്ണേട്ട, എനിക്കാകെ ഒരു ടെൻഷൻ. ഇപ്പൊ പുതിയ നിയമം വരിക, പ്രായപൂർത്തിയായ സ്ത്രീ പുരുഷന്മാർക്ക് വിവാഹം കഴിക്കാൻ മാതാപിതാക്കളുടെ പെർമിഷൻ വേണ്ടത്രേ. അത് നിയമം. പക്ഷേ ആനന്ദ് എന്റെ അഖിലയുടെ മകനാണ്, മനുഷ്യപക്ഷത്തു നിന്ന് മാത്രമേ അവൻ ചിന്തിക്കൂ. അത് കൃഷ്ണേട്ടനെക്കാളും എനിക്കറിയാം. അവന്റെ കാര്യത്തിൽ എനിക്ക് ഒരു ഉത്കണ്ഠയില്ല. മാത്രമല്ല കൃഷ്ണേട്ട, നമുക്കൊരു വിശ്രമമൊക്കെ വേണ്ടേ? ഈ ബിസിനസിന്റെ തിരക്കിൽ നിന്നൊക്കെ മാറി ഒന്ന് സ്വസ്ഥമാവണം. നമുക്ക് രണ്ടുപേർക്കും കൂടി തീർത്ഥാടനം നടത്തണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. ഭാരതത്തിലെ എല്ലാ പുണ്യസ്ഥലത്തും നമുക്ക് ഒരുമിച്ച് പോണം. അതൊക്കെ പോവാം, പക്ഷേ കാനനവാസം മാത്രം എനിക്ക് പേടിയാണ്. തീർത്ഥാടനം തീരുമ്പോ ഏതെങ്കിലും കാട്ടാറിന്റെ കരയില് യാഗാശ്രമവും കെട്ടി ചമതയും ദർഭയും കറുകയും സോമലതകളും ശേഖരിച്ച് മുനിമാരെ പോലെ യാഗം നടത്താൻ മാത്രം നീ എന്നോട് പറയരുത്. നീ നിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ രഹസ്യം ഒരാൾ കൂടി അറിയാൻ പോവുകയാണ്. താലി രഹസ്യം. കർക്കിടക പേമാരിയും ചിങ്ങപ്പുലരിയും പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നത് പോലെ ജീവിതത്തിലും അതൊക്കെ ഉണ്ടായിരിക്കും. എന്താ കല്യാണി?
നിന്റെ മുഖത്ത് ഇത് തന്നെയാണോ സ്ഥായിയായ ഭാവം? എല്ലാം ശുഭമായിട്ട് കഴിഞ്ഞില്ലേ, പിന്നെന്തിനാ സങ്കടം? ഇന്നെന്താ കൂട്ടുകാരിയായ ചെമ്പരത്തിയോട് പരിഭവം പറയാൻ പോകുന്നില്ലേ? അല്ല, വല്യൂഞ്ഞന്റെ കഴുത്തിൽ താലി കെട്ടിയ കാര്യം മൂന്നാമതൊരാളറിയുന്ന സ്വാമി പറഞ്ഞില്ലേ? അത് ആരായിരിക്കുന്നായിരുന്നു എന്റെ ആലോചന. അതുകൊള്ള, അത് ഇളയച്ചൻ. നമ്മളെ കൂടാതെ ഇപ്പൊ ആ കാര്യം അറിഞ്ഞത് ഇളയച്ചനല്ലേ? കല്യാണി ഇളയച്ചൻ അറിയുകയും ചെയ്തു, സമ്മതിച്ച് അനുഗ്രഹിക്കുകയും ചെയ്തു. സ്വാമിജി പറഞ്ഞതുപോലെ ഫലിച്ചില്ലേ? പിന്നെ എന്റെ മുഖം എന്താ വാടിയിരിക്കുന്നത്? ആ സ്വാമി പറഞ്ഞ മൂന്നാമതൊരാൾ സഹദേവൻ സാർ അല്ല വലിയുഞ്ഞെ. നീയും നിന്റെ ഒരു സ്വാമിയും. എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയാ വലിയുഞ്ഞെ പറയണേ? ദേ, സ്വാമിയെ കുറിച്ച് ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. സ്വാമി പറഞ്ഞ ഫലം ഉറപ്പാ. കല്യാണി, പറയുന്നതിനൊക്കെ എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടേ? മൂന്നാമതൊരാൾ അറിയുമെന്ന് എനിക്ക് നിനക്ക് മാത്രമാണ് ഈ കല്യാണക്കാര്യം അറിയാവുന്നത്. അച്ഛനറിയാം, അരവിന്ദനറിയാം, സുബ്രഹ്മനറിയാം, അനിയൻകുട്ടനറിയാം, ഇപ്പൊ ദേ ഇളയച്ചനും അറിയാം. ഇനി ആരാ മൂന്നാമതൊരാള്? ഇപ്പൊ അറിഞ്ഞ ഇത്രയും പേരല്ലാതെ മറ്റൊരാളാകുമെന്നായിരിക്കും സ്വാമിജി ഉദ്ദേശിച്ചത്. അതായത്, ഈ അറിഞ്ഞവരൊക്കെ ദൃക്സാക്ഷികളും പറഞ്ഞു കേട്ടവരുമാണ്. ഇതല്ലാതെ ഈ കാര്യം കണ്ടുപിടിക്കുന്ന മറ്റൊരാൾ അതാരായിരിക്കും? അതാ ഞാൻ ആലോചിക്കുന്നത്. ഒരുപക്ഷെ തൃച്ചംബരത്ത് മൂന്നാം സ്ഥാനക്കാരിയാണെങ്കിലോ? അതാരാ മൂന്നാം സ്ഥാനക്കാരി? ഇവിടുത്തെ സമ്പ്രദായം അനുസരിച്ച് അഖിലാ മേഡം കഴിഞ്ഞാൽ അഖിലാ മേഡത്തിന്റെ മൂത്ത മരുമകൾ, അത് കഴിഞ്ഞ രണ്ടാമത്തെ മരുമകൾ നന്ദന മേഡം, മൂന്നാം സ്ഥാനക്കാരി. നീ എന്തിനാ കല്യാണം ഇങ്ങനെ ആവശ്യമില്ലാത്ത ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്നത്? ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയ കാര്യമല്ലേ, അത് ആരു വേണമെങ്കിലും അറിഞ്ഞോട്ടെ. ഇത് എല്ലാരും അറിഞ്ഞാലല്ലേ അതിനൊരു പരിഹാരം ഉണ്ടാവും. കല്യാണി, നല്ല കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്ക. ഒരിക്കലും തിരിച്ചു കിട്ടാത്തതാ സമയം, അതിങ്ങനെ വെറുതെ കളയരുത്. പോ വല്യുഞ്ഞെ, ഞാൻ എന്തെങ്കിലും സീരിയസ് ആയിട്ട് ആലോചിക്കുമ്പോ അതിനിങ്ങനെ എപ്പോഴും നിസ്സാരമായിട്ട് കാണരുത്. എനിക്കതിന് നല്ല വിഷമമുണ്ട്. ശരി, എന്നാൽ എന്റെ കെട്ടിയോട് സീരിയസ് ആയിട്ട് ആലോചിക്ക. പക്ഷേ അത് ഇവിടെ നിന്ന് ആലോചിക്കാതെ ഔട്ട് ഹൗസിൽ പോയി ആലോചിക്കുന്നതല്ലേ കൂടുതൽ ഉചിതം. സമയം വൈകി, വിളക്ക് കൊടുത്താനുള്ളതല്ലേ, പോയിട്ടോ. കല്യാണി, കല്യാണി, ഇതെവിടെ പോയി? ഗുഡ് മോർണിംഗ് നന്ദന. ഗുഡ് മോർണിംഗ് അങ്കിൾ. രാവിലെ തന്നെ നല്ല അധ്വാനമാണെന്ന് തോന്നുന്നല്ലോ. ഏയ്, അങ്ങനൊന്നുമില്ല. രാവിലെ കുറച്ച് ടൈം കിട്ടി, അപ്പൊ തോന്നി ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാന്ന്. സിമ്പിൾ. ഗുഡ്. ഇതെന്താ അങ്കിളിന്റെ കയ്യിൽ എന്തോ പ്രസന്റേഷൻ ഒക്കെ? ഇത്
എന്റെ ഒരു ആത്മസുഹൃത്ത് ഒരു തീർത്ഥാടനത്തിന് പോയിരിക്കുകയായിരുന്നു. തിരികെ വന്നപ്പോ അവൻ എനിക്ക് ചില ഗിഫ്റ്റുകൾ കൊണ്ടുവന്നു. അതിലൊന്ന് നിനക്ക് തരാവുന്ന കേട്ടു. എന്ത് ഗിഫ്റ്റ് അങ്കിൾ? തുറന്നു നോക്ക്. ഹായ്, കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ അങ്കിൾ. യാ, ഇതുപോലെ ഒരു വിളക്കൂടെ തന്നിരുന്നു. ഞാൻ ആലോചിച്ചപ്പോ തൃച്ചംബരത്ത് വിളക്കായി വന്നു കയറിയ മരുമക്കളുടെ കയ്യിലാണ് ഇതിരിക്കേണ്ടതെന്ന് തോന്നി. അതാണ് ഇത് ഉടനെ തന്നെ നന്ദനയുടെ കയ്യിൽ തന്നെ കൊണ്ടുപോയിപ്പിച്ചത്. താങ്ക്സ് അങ്കിൾ. ഈ ഗിഫ്റ്റിന് മാത്രമല്ല അങ്കിൾ ഇപ്പൊ പറഞ്ഞ നല്ല വാക്കിനും താങ്ക്സ് ഉണ്ട്. അല്ല, അപ്പൊ ആ മറ്റേ വിളക്കോ? അതെവിടെ? അതെന്ത് ചോദ്യമാ മോളെ? അത് തൃച്ചംബരത്തെ മൂത്ത മരുമകൾക്ക് കൊടുക്കേണ്ടതല്ലേ? അത് അവൾക്ക് കൊടുക്കും ഇന്ന് തന്നെ. നിങ്ങൾ രണ്ടാളും കൂടെ വേണം തൃച്ചംബരത്തിനെ വെളിച്ചത്തിന്റെ ഒരു മഹാസ്മാരകമായി മാറ്റാൻ. ഓക്കെ. കൊടുക്കണമെന്ന് പറഞ്ഞ അങ്കിൾ അത് ഗംഗയ്ക്ക് കൊടുത്തില്ല. അതിവിടെ ഇരിക്കുന്നു. അതെങ്ങനെ? ആ മേഡമാണോ? ഇരിക്കും മേഡം. കല്യാണി എവിടെ അനിയൻകുട്ട? ചീച്ചി, തുണി കഴുവ, ഇപ്പൊ വരും. ചേച്ചി വന്നു. അല്ല, എന്താ മേഡം ഇങ്ങോട്ട്? ഞാൻ കല്യാണിയെ ജസ്റ്റ് ഒന്ന് കാണാൻ വന്നത്. എന്താ, എന്തെങ്കിലും അത്യാവശ്യം? ഏ, അമ്പലത്തിൽ പോണെന്ന് തോന്നി. എന്നാ പിന്നെ കല്യാണിയും കുട്ടി നമുക്ക് ഒരുമിച്ച് പോവാന്ന് കരുതി. അതിനെന്താ, നമുക്കിപ്പോ തന്നെ പോവാം. ഞാൻ ദേ വരുന്നേ. ചേച്ചി, അച്ഛൻ വരുമ്പോ പറഞ്ഞേക്ക് ഞാൻ മാഡത്തിന്റെ കൂടെ അമ്പലത്തിലേക്ക് പോയിരുന്നു. ശരി ചേച്ചി, വരും മാഡം. നമുക്കിവിടെ അല്പനേരം നിൽക്കാം കല്യാണി. ക്ഷേത്ര ദർശനവും ക്ഷേത്രാന്തരീക്ഷവും കലുഷിതമായ മനസ്സ് ശാന്തമാക്കുമെന്ന് എല്ലാവരും പറയും. പക്ഷേ എന്തു പറ്റി? ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ടും മനസ്സിന്റെ സങ്കടം മാറിയില്ലേ? കുറച്ചെങ്കിലും ശമനം ഉണ്ടാവും, അതുറപ്പാ. ഇല്ല കല്യാണി, മനസ്സിന്റെ ഭാരം ഒഴിഞ്ഞിട്ടില്ല. ഒഴിയണമെങ്കിൽ ചില സ്ഥിരീകരണങ്ങൾ ആവശ്യമാണ്. എന്താ മാഡം, അനിയങ്ങുഞ്ഞായിട്ട് വീണ്ടും എന്തെങ്കിലും? ഇപ്പൊ എന്റെ ടെൻഷൻ അരവിന്ദനെ കുറിച്ച് ഓർത്തല്ല, ആനന്ദിനെ കുറിച്ച് ഓർത്ത. വല്യൂന്നിന്റെ കാര്യത്തിലോ? എന്താ അത്? ആനന്ദിന്റെ കല്യാണം നടക്കാത്തതാ ഇപ്പൊ എന്നെ അലട്ടുന്ന പ്രശ്നം. അതിനൊരു പരിഹാരം കാണണം. ആന്റിയും അങ്കിളും ഇതേ പ്രശ്നത്തിൽ എത്രമാത്രം മനോവേദന അനുഭവിക്കുന്നുണ്ടെന്ന് അറിയാമോ കല്യാണിക്ക്? പുറത്ത് കാണിക്കുന്നില്ലെങ്കിലും ആ മനസ്സെനിക്ക് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ കല്യാണിക്കും.
ഒരു പക്ഷെ ആന്റിയുടെ മനസ്സ് എന്നേക്കാൾ കൂടുതലായി കല്യാണിക്കറിയാം. ഇന്ന് ഞാൻ കല്യാണിയും കൂട്ടി ഇവിടെ വന്നത് ഈ കാര്യത്തിൽ ഒരു നീക്കം നടത്താൻ വേണ്ടിയാ. പിടിക്ക്. അതിങ്ങിത്ത, ഇതൊന്ന് നോക്ക് കല്യാണി. ഇത് പിടിക്കേ. ഞങ്ങൾ ആരെക്കാളും ആനന്ദിന്റെ മനസ്സ് നന്നായിട്ട് അറിയാവുന്നവളാ നീ. അതുകൊണ്ട് നീ തന്നെ ആനന്ദിനെ യോജിച്ചൊരു പെണ്ണിനെ ആനന്ദിന് വേണ്ടി കണ്ടെത്തണം. എല്ലാവരും എനിക്ക് നേരിട്ട് അറിയാവുന്നവരാ. അല്ല, വല്യൂന്നും ഗംഗയായിട്ടുള്ള കല്യാണം ഉറപ്പിച്ചിരിക്കുകയല്ലേ, പിന്നെന്തിനാ ഇനിയൊരു സെലക്ഷൻ? നീ പറഞ്ഞത് ശരി തന്നെയാ. ആ എനിക്കെന്തോ ഗംഗ ആനന്ദിനെ യോജിച്ച പെണ്ണായിട്ട് തോന്നുന്നില്ല. അഖിലാന്റെ ജാതകപ്പൊരുത്തം ഒന്നുകൊണ്ട് മാത്രമാ ആനന്ദുമായിട്ടുള്ള അവളുടെ കല്യാണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് എന്റെ ജാതകം തിരുത്തിയതാണെന്ന് ഞാൻ എങ്ങനെ പറയും? ദൈവമേ, എന്നെ ധർമ്മസങ്കടത്തിലാക്കരുതേ. കല്യാണി എന്താ ആലോചിക്കുന്നത്? ആനന്ദിന് അനുയോജ്യയായ പെണ്ണിനെ ഞങ്ങളെക്കാളേറെ നിനക്കാവും സെലക്ട് ചെയ്യാൻ പറ്റുക. ആ ഫോട്ടോസിൽ നിന്ന് ആനന്ദിനെ യോജിച്ച പെണ്ണ് ഏതാണെന്ന് നീ തന്നെ പറയണം. ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. താലി കെട്ടിയ പെണ്ണാ ഞാൻ. ആ ഞാൻ എങ്ങനെയാ എന്റെ വല്യൂന്നിന് വേണ്ടി മറ്റൊരു പെണ്ണിനെ തെരഞ്ഞെടുക്കുന്നത്? ഈശ്വര, ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്താ കല്യാണി, ഇത് ശരിയാവില്ല മാഡം. എന്തുകൊണ്ട്? അഖിലാന്റെ സമ്മതിക്കില്ല എന്ന് കരുതിയാണോ, അതോ ആനന്ദിന് ഇഷ്ടമില്ലാന്ന് വിചാരിച്ചോ? അതെ, അഖിലാന്റിയോട് ഞാൻ സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഫോട്ടോസിൽ നിന്ന് ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ സെലക്ട് ചെയ്യും. എന്താ കല്യാണി, അതൊന്നും ആനന്ദിന് യോജിച്ച പെൺകുട്ടികളല്ലേ? ആ കല്യാണി ചിന്തിക്കുന്നത് ശരിയാ. ഒരു ഫോട്ടോ കൊണ്ട് ഒരാളെയും വിലയിരുത്താനൊന്നും പറ്റില്ല. പിന്നെ രൂപ കണ്ട് മാച്ചിങ് ആണെന്ന് തോന്നിയാ നമുക്ക് അന്വേഷിക്കാലോ. എന്താ കല്യാണി, ആ പെൺകുട്ടി ആനന്ദിന് നന്നായി ചേരില്ലേ? ഇത് എന്റെ ഫോട്ടോ ആണല്ലോ. ശരിയാണല്ലോ, പക്ഷെ ഇതെങ്ങനെ ഈ കവറിൽ വന്നു? ഒരു പക്ഷേ ദൈവം ഇനി ഇങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നതെങ്കിലോ. ആനന്ദിനും ചേർന്ന പെൺകുട്ടി കല്യാണി തന്നെയാണെന്ന് ദേവി കാണിച്ചു തന്നതായിരിക്കും അല്ലേ? അല്ല മാഡം, എന്താ ഇങ്ങനെയൊക്കെ പറയണേ? ഈ തെളിഞ്ഞു നിൽക്കുന്ന ദീപങ്ങൾ സാക്ഷിയാക്കി സത്യം പറയ്, നീയും ആനന്ദും തമ്മിലുള്ള ബന്ധം എന്താണെന്ന്.
ചോദിച്ചത് കേട്ടില്ലേ? ഈ നാവിൽ നിന്ന് അറിയണം എനിക്ക്. സത്യം പറയ്, സത്യം പറ കല്യാണി. താലി കിട്ടിയ പെണ്ണ, വല്യൂന്നിന്റെ ഭാര്യ. അമ്മ തീരുമാനിച്ച ദിവസം അതേ മുഹൂർത്തത്തിൽ ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയിരിക്കും. കല്യാണി, എന്താ നിന്റെ ശബ്ദത്തിനൊരു പതർച്ച? അത് വല്യൂന്ന് എന്റെ കഴുത്തിൽ താലി കെട്ടിയ കാര്യം നന്ദന മാഡം അറിഞ്ഞു. എന്താ ഈ പറയുന്നത് കല്യാണി? നന്ദന എങ്ങനെ അറിഞ്ഞു? അത് കിട്ടിയ പെണ്ണ, വല്യൂന്നിന്റെ ഭാര്യ. ഇനി എന്ത് ചെയ്യും വല്യൂന്നെ? നീ ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട, ഒരു ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് വയ്ക്കും, ഞാൻ അങ്ങോട്ട് വരാം. Thank you.
ഹലോ, ഗുഡ് ഈവനിങ്. അമ്പലത്തിൽ നിന്ന് എപ്പോഴാ വന്നേ? ദൈവങ്ങൾക്കൊക്കെ സുഖം തന്നെയാണല്ലോ അല്ലേ? ഒരു റെസ്പോൺസും ഇല്ലല്ലോ. എന്തോറ്റി എന്താന്ന്? ദേ, നീ എന്നാ ചിലപ്പോഴൊക്കെ എന്നോട് ഇങ്ങനെ പെരുമാറുന്നേ? ദേ, ഇത് കുറച്ച് ഓവറാട്ടോ. എന്ത് ഓവർ? ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് സത്യമായിട്ടുള്ള ഉത്തരം പറയും, അപ്പൊ മനസ്സിലാവും ഞാൻ ദേഷ്യപ്പെടുന്ന എന്തിനാന്ന്. നിനക്ക് എന്താ ചോദിക്കാനുള്ളത്? ചോദിക്ക്, ഉത്തരം പറയാൻ ഞാൻ റെഡിയാ. നേരത്തെ ചോദിച്ചിട്ട് ഉത്തരം കിട്ടാത്ത ചോദ്യം തന്നെ വീണ്ടും ചോദിക്കാനുള്ളത്. ആനന്ദും കല്യാണിയും തമ്മിലെ എന്താണ് ബന്ധം? ആനന്ദിന്റെ ആരാ അടുക്കളക്കാരി കല്യാണി? എന്തോടിത്? ഞാൻ ഓൾറെഡി മറുപടി പറഞ്ഞു കഴിഞ്ഞാണല്ലോ. ബ്രോയും കല്യാണിയും തമ്മില് നീ അറിയാവുന്ന ബന്ധം മാത്രമേ ഉള്ളൂ. പുതിയതായിട്ട് പറയാനൊന്നുമില്ല. ഒരു കള്ളം ആയിരം പ്രാവശ്യം പറഞ്ഞ് സത്യമാക്കാൻ നോക്കരുത് പ്ലീസ്. സോറി, ഞാൻ പറഞ്ഞ തന്നെയാണ് സത്യം. അത് ഒരു പ്രാവശ്യം പറഞ്ഞാലും ആയിരം പ്രാവശ്യം പറഞ്ഞാലും ഞാൻ പറഞ്ഞ തന്നെ സത്യം. നോ ഡിഫറൻസ് അറ്റ് ഓൾ. അരവിന്ദ്, നന്ദന, അമ്മ എന്നിട്ട് ഡീസന്റ് ആവണേ. നന്ദന, എന്റെ അമ്മേ, പരമ്പരാഗത മാല പൂജിച്ച് പൂർവികർക്ക് സമർപ്പിക്കേണ്ട സമയമായി. നീ വേണോ അത് സമർപ്പിക്കാൻ? വരൂ, പൂജാമുറിയിലേക്ക് പോവാം. ശരി എന്റെ. ചെല്ല. പരമ്പരാഗത മാലയുടെ ലോക്കറ്റിൽ ബ്രോയിഡ് കല്ലുകളുടെ ഫോട്ടോ ഉണ്ടല്ലോ, അതമ്മ കണ്ടു തീർന്നു. ഇനിയിപ്പ എന്തോ ഒരു വഴി, ഇവളുടെ ഹെൽപ്പ് ചോദിച്ചാലോ? നിക്ക്, നിന്നോട് കാര്യം പറയട്ടെ. നീ വന്ന് അരവിന്ദേ, അരവിന്ദേ, എന്താ? അതെ, നന്ദന, എനിക്കൊരു ഉപകാരം ചെയ്യണം. എന്ത്? എന്തുപകാരം? പരമ്പരാഗത മാലയുടെ ലോക്കറ്റില്ലേ, അതിനകത്ത് രണ്ട് ഫോട്ടോ ഉണ്ട്, അത് അമ്മ കാണാൻ നീ ഒന്ന് മാറ്റണം. ഫോട്ടോയോ? എന്ത് ഫോട്ടോ? അത് ഈ ഫോട്ടോ എന്ന് പറയുമ്പോ എന്താ അരവിന്ദ് അതിനകത്തുള്ളത്? തൃച്ചംബരത്തെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും ഫോട്ടോ അല്ലേ? അതെന്തിനാ ഞാൻ എടുത്തു മാറ്റുന്നത്? അതിനകത്ത് മുത്തശ്ശിയുടെയും മുത്തശ്ശന്റെയും ഫോട്ടോ അല്ലേ ഉള്ളത്? പിന്നെ അതിനകത്ത് പ്രോയുടെയും കല്യാണിയുടെയും ഫോട്ടോ. ആനന്ദിന്റെയും കല്യാണിയുടെയും ഫോട്ടോയോ? ചെമ്പരത്തെ പരമ്പരാഗത മാലയിൽ ആനന്ദിന്റെ ഫോട്ടോ വന്നത് ന്യായം. കല്യാണിയുടെ ഫോട്ടോ എങ്ങനെ വന്നു? അവര് തമ്മില് മറ്റൊരു ബന്ധവും ഇല്ലെന്നല്ലേ അരവിന്ദ് എന്നോട് പറഞ്ഞത്? ഇനിയും അവര് തമ്മിലുള്ള ബന്ധം ഒളിപ്പിച്ചു വെക്കാനാണ് പ്ലാനെങ്കിൽ ആ ലോക്കറ്റിനുള്ളിലെ ഫോട്ടോ എടുത്ത് ഞാൻ അഖിൽ ആന്റിയുടെ കയ്യിൽ കൊടുക്കും. അത് നീ എങ്ങനെ റിയാക്ട് ചെയ്യുന്നോർത്തും ഭയന്നിട്ടാ നന്ദന ഞാൻ ഇതുവരെ പറയാതിരുന്ന. ബ്രോയും കല്യാണിയും തമ്മില് ഇഷ്ടത്തില്ല. ഇഷ്ടത്തിലോ എന്ന് വെച്ചാ പ്രേമം? പ്രേമം മാത്രല്ല, ആരും അറിയാതെ എപ്പോഴും താലി കെട്ടിയ പെണ്ണ കല്യാണി.
പക്ഷെ ഇക്കാര്യം അമ്മ അറിയരുത്. നീയില്ലേ ആ ലോക്കറ്റിനുള്ള ഫോട്ടോ ഒന്ന് എടുത്ത് മാറ്റണം. മാറ്റിയേ പറ്റുള്ളേ. എന്തോ പ്ലീസ് നന്ദന, നീ എന്തെടുക്ക അവിടെ? വരുന്നു വേണ്ടി, ഞാൻ ഇപ്പൊ കാണിച്ചു തരാവേ. ഞാൻ മണി കാസിൽ പിടിക്കുന്നേ. അപ്പൊ ഓക്കെയല്ലേ? പറയൂ, പറയും, പറയും. നന്ദന, നീ എന്താ താമസിച്ചത്? അതെന്റെ ഇരിക്കും. നന്ദന, പരമ്പരാഗത മാലയെടുത്ത് പനിനീരിൽ മുക്കി ശുദ്ധം ചെയ്യണം. മുത്തശ്ശന്റെ മുത്തശ്ശിയുടെയും ഫോട്ടോ അല്ല ഉള്ളത്, ബ്രോയുടെയും കല്യാണയുടെ ഫോട്ടോ. അന്നേരം നീ ആ ലോക്കറ്റിൽ നിന്ന് ആ ഫോട്ടോ എടുത്തിട്ടൊന്ന് മാറ്റണം. നന്ദനാ,